2021 ചൈനീസ് ചിത്രമാണ് വൈറ്റ് സ്നേക്ക് ലവ് ട്രിബുലേഷൻ. മനുഷ്യന് മനുഷ്യനോട് പ്രണയം തോന്നാറുണ്ട്. എന്നാൽ മനുഷ്യന് ഒരു പാമ്പിനോടാണ് പ്രണയം തോന്നുന്നത് എങ്കിലോ? കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടാതെ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. ചിത്രത്തിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് 900 വർഷം പഴക്കമുള്ള ഒരു പാമ്പിനെ വേട്ടയാടാൻ ശ്രമിക്കുന്ന കുറച്ചു പേരെയാണ്. ആ പാമ്പിന് മനുഷ്യനാകാനുള്ള ശക്തിയുമുണ്ട്. രൂപം മാറി ആ പാമ്പ് ഒരു പെണ്ണായി അവരുടെ മുന്നിലേക്ക് വരും. പക്ഷെ അതൊരു മനുഷ്യനല്ല എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ആ ഡീമൺ ഹണ്ടേഴ്സിന് ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആ പാമ്പ് തന്റെ മനുഷ്യരൂപം മാറി ഒരു വലിയ പഴുതാരയായി മാറും. ഡീമൺ ഹണ്ടേഴ്സിന് ഈ പഴുതാര നേരിടാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇന്നരമാണ് ഡീമൺ ഹണ്ടേഴ്സിന്റെ മാസ്റ്റർ അവിടെ വരുന്നത്. മാസ്റ്ററിന്റെ അടുത്ത് ആ വലിയ പഴുതാരയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഇത് രൂപം മാറാൻ കഴിയുന്ന ഒരു പാമ്പാണ്. ഈ പാമ്പിനെ രക്ഷിക്കാൻ വേണ്ടി മറ്റൊരു പാമ്പ് ആകാശത്തിലൂടെ അവരുടെ ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കും. പക്ഷെ മാസ്റ്റർ അതൊന്നും ശ്രദ്ധിക്കാതെ ആ പഴുതാരെ തന്റെ കൈവശമാക്കും. ആ സീൻ അങ്ങനെ കാണിച്ചുകൊണ്ട് നമ്മളെ ഫിലിമിന്റെ ടൈറ്റിലും എഴുതി കാണിക്കും. അടുത്ത സീനിൽ കാണിക്കുന്നത് മനുഷ്യന്റെ രൂപത്തിലുള്ള വെള്ള നിറത്തിലെ പാമ്പിനെയാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു കുന്നിന്റെ മുകളിലൂടെ വലിഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നായകൻ സു സിയാനെയാണ്. അതേ കുന്നിലായിരുന്നു വെള്ള നിറത്തിലെ പാമ്പും ഉണ്ടായിരുന്നത്. നല്ല തണുപ്പുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് പാമ്പിനും തണുക്കുന്നുണ്ടാകുമെന്ന് കരുതി സു സിയാൻ അതിനെ എടുത്ത് തന്റെ ഉടുപ്പിനുള്ളിലേക്ക് വെക്കും. കുറച്ചു നേരങ്ങൾക്ക് ശേഷം സു സിയാന് പാമ്പ് തന്നെ കടിക്കുന്നതായിട്ട് തോന്നും. പെട്ടെന്ന് തന്നെ സു സിയാൻ വസ്ത്രത്തിൽ നിന്ന് പാമ്പിനെ വലിച്ചെറിയും. ഇന്നേരം അവിടേക്ക് ഒരു പച്ച നിറത്തിലെ പാമ്പ് വരും. അത് ഈ വെള്ള നിറത്തിലെ പാമ്പിന്റെ സഹോദരിയാണ്. പാമ്പിനെ കണ്ടതും നമ്മുടെ നായകൻ ബോധം കെട്ട് വീഴും. പച്ച നിറത്തിലെ പാമ്പ് സു സിയാനെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ വെള്ള നിറത്തിലെ പാമ്പ് അവളെ തടയും. അവനൊരു മനുഷ്യനാകാം, പക്ഷെ അവന്റെ പ്രവൃത്തി നന്മയേറിയതാണ്. ഇത് കേട്ട പച്ച നിറത്തിലെ പാമ്പ് അവിടുന്ന് പോകും. കുറച്ചു നേരങ്ങൾക്ക് ശേഷം സു സിയാന്റെ ബോധം തിരിച്ചു കിട്ടും. അന്നേരം അവന്റെ മുന്നിൽ ആ വെള്ള പാമ്പ് ഒരു മനുഷ്യരൂപത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. ഭായിയെ കണ്ട സു സിയാൻ അവളോട് നന്ദി പറഞ്ഞിട്ട് അവിടുന്ന് പോകും. സു സിയാൻ പോയതിനു ശേഷം ഭായ് അവനെ പറ്റി ആലോചിച്ചു നിൽക്കും. അടുത്ത സീനിൽ സു സിയാന്റെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അവർക്ക് കണ്ണു കാണാൻ കഴിയുകയില്ല. അതുകൊണ്ട് സു സിയാൻ കാട്ടിലൂടെ ഒരുപാട് പച്ചില മരുന്നുകൾ അന്വേഷിച്ചു പോകാറുണ്ട്. പക്ഷെ എത്രയൊക്കെ പച്ചില മരുന്നുകൾ ഉപയോഗിച്ചിട്ടും അവരുടെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയിട്ടില്ല. ഡീമൺ ഹണ്ടേഴ്സിന്റെ ആളുകള് വർഷങ്ങളും കൊണ്ട് വെള്ള നിറത്തിലെ ഈ പാമ്പിനെ അന്വേഷിച്ചു നടക്കുകയാണ്. കാരണം വെള്ള നിറത്തിലെ പാമ്പിന് ഒരുപാട് ശക്തികളുണ്ട്. ഈ പാമ്പിനെ ഡീമൺ ഹണ്ടേഴ്സിന്റെ കയ്യിൽ കിട്ടിയാൽ അവർക്ക് ഈ ലോകം തന്നെ കീഴടക്കാനുള്ള പവേഴ്സ് ഈ പാമ്പിൽ നിന്ന് കിട്ടും. വെള്ള നിറത്തിലുള്ള പാമ്പിന് പൂർണ്ണമായിട്ടും ഒരു മനുഷ്യനാകാൻ കഴിയും. എന്നാൽ പച്ച നിറത്തിലെ പാമ്പിന് അരയുടെ താപ്പോട്ട് പാമ്പിന്റെ ശരീരവും മുകളിലോട്ടും മനുഷ്യന്റെ ശരീരവുമായിരിക്കും. സിനിമയുടെ തുടക്കത്തിൽ ഡീമൺ ഹണ്ടേഴ്സിന്റെ മാസ്റ്റർ ഒരു പഴുതാരെ പിടിച്ചോണ്ട് പോയ കാര്യം നമ്മൾ കണ്ടിരുന്നു. ഇതിനെപ്പറ്റി അന്വേഷിച്ച് വെള്ള നിറത്തിലെ പാമ്പ് മനുഷ്യ ലോകത്തിലേക്ക് പോകും. ഗ്രാമത്തിലെ 5 പേരെ കൊന്ന് അവരുടെ ഹൃദയം ആരോ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. വെള്ള നിറത്തിലെ പാമ്പാണ് ഇതെല്ലാം ചെയ്തത് എന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷെ ശരിക്കും വെള്ള നിറത്തിലെ പാമ്പായിരുന്നില്ല ഇതെല്ലാം ചെയ്തത്, മറ്റേതോ ഡീമൺസ് ആയിരുന്നു. വെള്ള നിറത്തിലെ പാമ്പിനെ ആര് കണ്ടെത്തുന്നു അവർക്ക് 10,000 വെള്ളി നാണയങ്ങൾ തരുന്നതായിരിക്കുമെന്ന് അനൗൺസ്മെന്റ് ചെയ്യും. അന്ന് രാത്രി സു സിയാൻ ആദ്യമായി ഭായിയെ കണ്ടപ്പോൾ തന്റെ തകരാറായ കുട ആ കാട്ടിൽ മറന്നു വെച്ചിട്ടാണ് പോയത്. അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഭായ് സു സിയാന്റെ അടുത്തേക്ക് പോകും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു മഴ പെയ്യും. അന്നേരം ഈ തകരാറായ കുട തുറക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. തന്റെ യഥാർത്ഥ പ്രണയം കൺമുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഈ കുട തുറക്കാൻ കഴിയുമെന്ന് സു സിയാൻ ഒരു സ്വപ്നം കണ്ടിരുന്നു. മുന്നിൽ നിൽക്കുന്നത് ഭായിയാണ്. അവന്റെ കുടയും തുറക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവന്റെ പ്രണയിനി ഭായിയാണെന്ന് കരുതി അവൻ സന്തോഷിക്കും. ഗ്രാമത്തിലെ തലവനെ ഏതോ പാമ്പ് കടിച്ച് ഇപ്പോൾ വയ്യാതായി കിടക്കുകയാണ്. ഇതറിഞ്ഞ സു സിയാനും ഭായിയും അവിടേക്ക് പോകും. സു സിയാൻ തനിക്കറിയാവുന്ന പച്ചമരുന്നുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തിനെ സുഖപ്പെടുത്താൻ നോക്കും. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു ബലവും ഉണ്ടായിരുന്നില്ല. ഇന്നരം ഭായ് തന്റെ പവേഴ്സ് ഉപയോഗിച്ച് അദ്ദേഹത്തിനെ സുഖപ്പെടുത്തും. പക്ഷെ ഇത് കാണുന്ന ജനങ്ങൾ വിചാരിക്കുന്നത് സു സിയാനാണ് അദ്ദേഹത്തിനെ സുഖപ്പെടുത്തിയത്. തന്റെ അസുഖം സുഖപ്പെടുത്തിയത് കൊണ്ട് ഗ്രാമത്തലവൻ സു സിയാനെ ഭായിയെ രാത്രിയിലെ ഭക്ഷണം ഗ്രാമത്തലവന്റെ ഒപ്പം ഇരുന്ന് കഴിക്കാൻ വിളിക്കും. രാത്രി ആയിരിക്കുകയാണ്. അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ പോകും. ഗ്രാമത്തലവന്റെ ഒപ്പം ഡീമൺ ഹണ്ടേഴ്സിന്റെ മാസ്റ്ററും ഉണ്ടായിരുന്നു. ഭായ് ഒരു പാമ്പാണ്. അതിലുപരി ഡീമൺ ഹണ്ടേഴ്സ് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന പാമ്പാണ്. അതിനാൽ തന്നെ മാസ്റ്ററിനെ കണ്ടതും ഭായ്ക്ക് ഉള്ളിൽ ചെറിയൊരു ഭയം തോന്നും. അങ്ങനെ അവര് ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. ഭായ് കുടിക്കുന്ന വെള്ളത്തിനുള്ളിൽ മാസ്റ്റർ ഒരു പ്രത്യേക തരത്തിലെ മരുന്ന് ചേർക്കും. ഭായ് ആ മരുന്ന് കഴിച്ചാൽ അവളുടെ യഥാർത്ഥ രൂപം വെളിയിലേക്ക് വരും. അതായത് അവളുടെ പാമ്പിന്റെ രൂപം വെളിയിലേക്ക് വരും.
പക്ഷെ അവൾക്ക് തന്റെ ശരീരത്തിലെ മാറ്റങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആരും അവളുടെ യഥാർത്ഥ രൂപം കാണില്ല. ഒരാൾക്ക് രണ്ട് ഗ്ലാസ് ഡ്രിങ്ക്സ് ആണ് ഉള്ളത്. അതിൽ ഒരു ഡ്രിങ്ക്സ് അവൾ കുടിച്ചു. ഇനി അടുത്തതും കൂടി കുടിച്ചാൽ അവളുടെ യഥാർത്ഥ രൂപം വെളിയിലേക്ക് വരും. രണ്ടാമത്തെ ഗ്ലാസ് ഡ്രിങ്ക്സ് കുടിക്കാൻ നേരത്ത് അവളുടെ സഹോദരി പച്ച നിറത്തിലെ പാമ്പ് വന്ന് ആ ഗ്ലാസ് തട്ടിയിടും. പച്ച നിറത്തിലെ പാമ്പിനെ കണ്ട ഡീമൺ ഹണ്ടേഴ്സ് അതിനെയും തന്റെ കൈവശമാക്കാമെന്ന് കരുതി ആ പാമ്പിന്റെ പുറകിൽ പോകും. അവസാന നിമിഷത്തിൽ പച്ച നിറത്തിലെ പാമ്പിനെ മാസ്റ്റർ തന്റെ കൈവശമാക്കുമെന്ന നിലയിലായി. ഇന്നലെ ഡീമൺ ഹണ്ടേഴ്സിന്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി വെള്ള നിറത്തിലെ പാമ്പ് ആകാശത്തിലൂടെ ഒരു പുക പോലെ പറന്നുപോകും. ഈ സമയം കൊണ്ട് പച്ച നിറത്തിലെ പാമ്പും അവിടുന്ന് രക്ഷപ്പെടും. അങ്ങനെ ആ രണ്ട് പാമ്പും അവിടുന്ന് രക്ഷപ്പെട്ടു പോകും. പുറകിൽ മാസ്റ്ററും പോകും. മാസ്റ്ററിന്റെ പുറകിൽ സ്യൂ സിയാനും. മോശമായ ഡീമൺ ഹണ്ടേഴ്സ് ഒരു കാട്ടിലൂടെ പോവുകയാണ്. അന്നേരം അവരുടെ മുന്നിലേക്ക് ബായ് വരും. ഗ്രാമത്തിലെ ജനങ്ങളെ കൊന്ന് അവരുടെ ഹൃദയം എടുത്തുകൊണ്ട് പോയ കുറച്ച് ഡീമൺസിന്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അത് ഈ ഡീമൺ ഹണ്ടേഴ്സ് ആണ് എടുത്തുകൊണ്ട് പോയത്. അതായത് ഗ്രാമത്തിലെ 5 പേരെ കൊന്നത് ഈ ഡീമൺ ഹണ്ടേഴ്സ് ആണ്. മനുഷ്യനെ കൊന്ന് അവരുടെ ഹൃദയം എടുത്താൽ ഡീമൺ ഹണ്ടേഴ്സിന്റെ ശക്തി കൂടുമെന്നാണ് വിശ്വാസം. ഇതെല്ലാം മാസ്റ്ററും കേൾക്കുന്നുണ്ടായിരുന്നു. മാസ്റ്ററിന് ഇപ്പോൾ മനസ്സിലായി ഗ്രാമത്തിലെ ജനങ്ങളെ കൊന്നത് വെള്ള നിറത്തിലെ പാമ്പല്ല, ഡീമൺ ഹണ്ടേഴ്സ് ആണ്. അതായത് മോശമായ ഡീമൺ ഹണ്ടേഴ്സ്. മാസ്റ്ററിനെ കണ്ട ഡീമൺ ഹണ്ടേഴ്സ് അവിടുന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമാകും. മാസ്റ്റർ വീണ്ടും സ്യു സിയാന്റെ മുന്നിൽ വെച്ച് ബായിയെ തന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അന്നേരം ബായ് അവിടുന്ന് പറന്നു പോകും. മാസ്റ്റർ സ്യു സിയാനെ ബായിക്ക് നേരെ തിരിക്കാൻ ശ്രമിക്കും. ബായ് ഒരു പാമ്പാണേലും അവളുടെ മനസ്സ് നല്ലതാണെന്ന് പറഞ്ഞ് സ്യു സിയാൻ മാസ്റ്ററിനോട് എതിർക്കും. അടുത്ത സീനിൽ കാണിക്കുന്നത് സ്യു സിയാന്റെ മുത്തശ്ശിയും ബായിയുമാണ്. ബായ് തന്റെ പവേഴ്സ് ഉപയോഗിച്ച് സ്യു സിയാന്റെ മുത്തശ്ശിയുടെ കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചു കൊണ്ടുവരും. ബായിയാണ് തന്റെ മുത്തശ്ശിയുടെ കണ്ണ് ശരിയാക്കിയത് എന്നറിഞ്ഞപ്പോൾ സ്യു സിയാന് അവളോട് കൂടുതൽ സ്നേഹം തോന്നും. പിന്നീട് സ്യു സിയാനും ബായിയും ഗ്രാമത്തിലൂടെ ഒന്നിച്ച് നടന്ന് സംസാരിക്കും. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പരസ്പരം ഇഷ്ടം തുറന്നു പറയും. അങ്ങനെ അവർ രണ്ടുപേരും ഇപ്പോൾ പ്രണയത്തിലായിരിക്കുകയാണ്. ഗ്രാമവാസികളെ കൊന്ന് അവരുടെ ഹൃദയം എടുത്തുകൊണ്ട് പോകുന്ന ഒരു ഡീമൺ ഹണ്ടേഴ്സിന്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അതേ ഡീമൺ ഹണ്ടേഴ്സ് സ്യു സിയാന്റെ ബായുടെയും അടുത്തേക്ക് വരും. ബായ് ആ ഡീമൺ ഹണ്ടേഴ്സുമായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ സ്യു സിയാൻ അവളെ തടയാൻ ശ്രമിക്കും. പക്ഷെ ബായ് അതൊന്നും ശ്രദ്ധിക്കാതെ സ്യു സിയാനെ ആ ഡീമൺ ഹണ്ടേഴ്സിൽ നിന്ന് രക്ഷിക്കും. സ്യു സിയാന് അപകടം വരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ ബായ് തന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് വരും. ഫൈറ്റിന്റെ ഇടയില് സ്യു സിയാൻ കൊക്കയിലേക്ക് വീഴും. അന്നേരം ബായ് തന്റെ യഥാർത്ഥ രൂപത്തിൽ വന്ന് സ്യു സിയാനെ രക്ഷിക്കും. സ്യു സിയാൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ അവൻ സ്വയം തന്റെ ശരീരത്തിനെ ആ പാമ്പിന്റെ മുകളിലാണ് കാണുന്നത്. അന്ന് മാസ്റ്റർ പറഞ്ഞപ്പോഴും ബായ് പാമ്പാണെന്നുള്ളത് അവന് ശരിക്കും വിശ്വാസമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ സ്യു സിയാനും മനസ്സിലായി ബായ് ഒരു വെള്ള നിറത്തിലെ പാമ്പാണെന്നുള്ളത്. ഫൈറ്റിന്റെ ഇടയില് ബായ്ക്ക് ഒരുപാട് മുറിവ് പറ്റിയിരുന്നു. മാത്രമല്ല ഇപ്പോൾ തണുത്ത കാലാവസ്ഥയുമാണ്. അതിനാൽ സ്യു സിയാൻ കാട്ടിൽ നിന്ന് വിറകെടുത്തുകൊണ്ടുവന്ന് കത്തിക്കും. ശേഷം ബായോടൊപ്പം തീക്കനലിന്റെ അടുത്തിരിക്കും. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ബായ് എഴുന്നേക്കുന്നുണ്ടായിരുന്നില്ല. അന്നേരം സ്യു സിയാൻ ബായുടെ പൾസ് ചെക്ക് ചെയ്ത് നോക്കും. അപ്പോഴേക്കും പൾസ് നിലച്ചിരുന്നു. ഇത് കണ്ട സ്യു സിയാൻ പൊട്ടിക്കരയാൻ തുടങ്ങും. അന്നേരം ബായ് എഴുന്നേറ്റിട്ട് പറയും, ഞങ്ങൾക്ക് പൾസ് എന്ന് പറയുന്നൊരു സാധനം തന്നെ ഇല്ല. അതായത് ബായ് ഒരു പാമ്പാണല്ലോ, അതുകൊണ്ട് തന്നെ അവൾക്ക് പൾസ് ഉണ്ടാവുകയില്ല. ഇത് കേട്ട സ്യു സിയാൻ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി ബായിയെ തോളിലിട്ടുകൊണ്ട് ഒരു ബോട്ടിലേക്ക് പോകും. സ്യു സിയാൻ തന്നെ ഇത്രത്തോളം സംരക്ഷിക്കുന്ന കണ്ട ബായിക്ക് ഒരുപാട് സന്തോഷം തോന്നും. എല്ലാ പ്രശ്നങ്ങളും മാറിയെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ബായുടെ സഹോദരി പച്ച നിറത്തിലെ പാമ്പ് അവിടേക്ക് വരുന്നത്. പച്ച നിറത്തിലെ പാമ്പ് സ്യു സിയാനെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ബായ് പറയും, തനിക്കവനെ ഇഷ്ടമാണ്. എല്ലാ മനുഷ്യരും ഒരുപോലെ ആയിരിക്കില്ല. സ്യു സിയാൻ വളരെ നല്ല മനുഷ്യനാണ്. ഇവര് നിൽക്കുന്ന ബോട്ട് ചലിപ്പിച്ചുകൊണ്ടിരുന്നത് മാസ്റ്റർ ആയിരുന്നു. കാരണം മാസ്റ്ററിനറിയായിരുന്നു സ്യു സിയാൻ വെള്ളപ്പാമ്പിനെയും കൊണ്ട് അവിടേക്ക് വരുമെന്നുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാസ്റ്ററിന് വെള്ളപ്പാമ്പിനെ തന്റെ കൈവശമാക്കാമെന്ന് കരുതിയാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം ബായുടെ സഹോദരിയോടും ബായിയോടും ഫൈറ്റ് ചെയ്യും. അത് കാരണം ബായിക്ക് ഒരുപാട് മുറിവുകൾ വീണ്ടും ഉണ്ടാകും. അവളുടെ വായിൽ നിന്നെല്ലാം രക്തം വരാനും തുടങ്ങും. മാസ്റ്റർ ഈ രണ്ട് പാമ്പിനെയും ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി സ്യു സിയാൻ ബായിയെ ഇനി കാണാൻ ശ്രമിക്കില്ലെന്ന് വാക്കുകൊടുക്കും. ശേഷം മാസ്റ്റർ സ്യു സിയാനെ തന്റെ ശിഷ്യനാക്കുകയും ചെയ്യും. ഡീമൺ ഹണ്ടേഴ്സിനെ രണ്ട് ഗ്രൂപ്പായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന് മാസ്റ്ററും അവരുടെ ടീമും, മറ്റൊന്ന് മനുഷ്യനെ വേട്ടയാടുന്നവരും. രണ്ടാമത്തെ ഗ്രൂപ്പിനെ കണ്ടുപിടിച്ച് അവരുമായി ഫൈറ്റ് ചെയ്യണമെന്ന് മാസ്റ്റർ സ്യു സിയാനോട് പറയും. പിറ്റേന്ന് രാവിലെ രണ്ടാമത്തെ ഡീമൺ ഹണ്ടേഴ്സ് ഗ്രാമത്തിലേക്ക് വരും. ശേഷം ആ രണ്ട് ഡീമൺ ഹണ്ടേഴ്സ് തമ്മിൽ ഫൈറ്റ് ചെയ്യും. വെള്ളപ്പാമ്പിന് വേണ്ടിയാണ് ഈ രണ്ട് ഡീമൺ ഹണ്ടേഴ്സും ഫൈറ്റ് ചെയ്യുന്നത്. ഇതേ സമയം സ്യു സിയാന്റെ സുഹൃത്ത് അവനെ ഒരു സൈഡിൽ മാറ്റി നിർത്തി പറയും,
ബായ്ക്ക് ഇപ്പോൾ നിന്റെ സഹായം ആവശ്യമുണ്ട്. നീ വേഗം അവളുടെ അടുത്തേക്ക് പോകാൻ നോക്ക്. സ്യൂസിയൻ മാസ്റ്ററിന് ബായിയെ ഇനി കാണില്ലെന്ന് വാക്കുകൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അവളെ കാണാൻ പോകാൻ കഴിയുകയില്ല. അതിനാൽ സ്യു സിയാൻ ബായിയുള്ള സ്ഥലം എവിടെയാണെന്ന് തന്റെ സുഹൃത്തിനോട് പറയും. പക്ഷെ ശരിക്കും സ്യു സിയാന്റെ സുഹൃത്ത് ആ മോശമായ ഡീമൺ ഹണ്ടേഴ്സിന്റെ ആളായിരുന്നു. രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അവൻ മാസ്റ്ററിന്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തത്. ശേഷം അയാള് ബായുടെ അടുത്തേക്ക് പോയിട്ട് സ്യു സിയാന്റെ കയ്യിലുള്ള കുട ബായ്ക്ക് കൊടുക്കും. ഡീമൺസിനെ കൊല്ലാൻ വേണ്ടി നിർമ്മിച്ച ഒരു പ്രത്യേക തര കത്തി ഉപയോഗിച്ച് ആ ഡീമൺ ഹണ്ടർ ബായുടെ വയറ്റിൽ കുത്തും. ഇതെല്ലാം അറിഞ്ഞ സ്യു സിയാനും അവിടേക്ക് വേഗം വരും. സ്യു സിയാനെ കണ്ട ബായ് തന്റെ ശരീരത്തിലെ ആത്മാവിനെ സ്യു സിയാന്റെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കും. കാരണം ഈ മോശമായ ഡീമൺ ഹണ്ടേഴ്സിന് ഈ രണ്ട് പാമ്പുകളുടെ ആത്മാവിനെയാണ് വേണ്ടിയത്. ഇതേ സമയം ആ മോശമായ ഡീമൺ ഹണ്ടേഴ്സ് രണ്ട് പാമ്പുകളെയും തടവിലാക്കും. ഡീമൺ ഹണ്ടേഴ്സിന്റെ ലീഡർ പച്ച നിറത്തിലെ പാമ്പിനോട് വന്ന് അവളുടെ സോളിനെ ചോദിക്കും. ഒരു പ്രാവശ്യം എന്നെ പുറത്തേക്ക് വിട്ടാൽ ഞാൻ എന്റെ സോള് തരാമെന്നും ഇനി അഥവാ ഞാൻ തിരിച്ചു വന്നില്ലെങ്കിൽ എന്റെ സഹോദരിയെ കൊന്നോളുമെന്നും പച്ച നിറത്തിലെ പാമ്പ് പറയും. ഇത് കേട്ട ഡീമൺ ഹണ്ടേഴ്സിന്റെ ലീഡർ പച്ച നിറത്തിലെ പാമ്പിനെ മോചിതയാക്കും. ശേഷം അവള് തന്റെ സഹോദരിയോട് എല്ലാം ഞാൻ നിനക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പറയും. പച്ച നിറത്തിലുള്ള പാമ്പ് എല്ലാ കാര്യങ്ങളും സ്യൂസിയാനോട് പറയും. മോശമായ ഡീമൺ ഹണ്ടേഴ്സിന് മനുഷ്യന്റെ ഹൃദയമെടുത്ത് പറയാൻ സാധിക്കും. അതിനാൽ പച്ച നിറത്തിലെ പാമ്പിന്റെ സഹായത്തോടെ സ്യു സിയാന്റെ ഹൃദയം എടുത്തു മാറ്റും. ബായുടെ ആത്മാവ് സ്യു സിയാന്റെ ശരീരത്തുള്ളിടത്തോളം കാലം സ്യു സിയാൻ മരണപ്പെടുകയില്ല. അങ്ങനെ സ്യു സിയാനും പച്ച നിറത്തിലുള്ള പാമ്പും ബായുള്ള സ്ഥലത്തേക്ക് പോകും. സ്യു സിയാൻ ബായുടെ ആത്മാവിനെ തിരിച്ചു കൊടുക്കും. ശരീരത്ത് ഹൃദയവുമില്ല ബായുടെ ആത്മാവിനെ തിരിച്ചു കൊടുത്തതുകൊണ്ടും സ്യു സിയാൻ മരണപ്പെടും. ബായ്ക്ക് ഇപ്പോൾ തന്റെ എല്ലാ പവേഴ്സും തിരിച്ചു കിട്ടും. പക്ഷെ സ്യൂസിയാന്റെ ഈ അവസ്ഥ കണ്ട ബായ്ക്ക് ഒരുപാട് ദേഷ്യം വന്ന് തന്റെ യഥാർത്ഥ രൂപത്തിലേക്കാകും. ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബായുടെ ആത്മാവിനെ ആ മോശമായ ഡീമൺ ഹണ്ടേഴ്സിന്റെ ലീഡർ കൈക്കലാക്കും. മാസ്റ്ററിന്റെ എല്ലാ പവേഴ്സും ഉപയോഗിച്ച് സ്യൂസിയാനെ കുറച്ചു നേരത്തേക്ക് മാത്രം പഴയ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. ഡീമൺസിനെ കൊല്ലുന്ന ഒരു പ്രത്യേക തരത്തിലെ വെപ്പൺ ഉപയോഗിച്ച് സ്യു സിയാൻ ഡീമൺ ഹണ്ടേഴ്സിന്റെ ലീഡറിനെ കൊല്ലും. കാരണം അയാളും ഒരു ഡീമണാണ്. ശേഷം സ്യു സിയാനും മരണപ്പെടും. കാരണം മാസ്റ്റർ കൊടുത്ത ജീവന്റെ ആയുസ് കുറച്ചു നേരത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം സ്യു സിയാന്റെ മറ്റൊരു യഥാർത്ഥ സുഹൃത്ത് വന്ന് ബായിയോട് പറയും, പണ്ട് ഞാനും ഒരു പ്രാവശ്യം മരണപ്പെട്ടൊക്കെ തിരിച്ചു വന്നതാണ്. നിങ്ങളുടെ പവേഴ്സ് ഉപയോഗിച്ച് സ്യു സിയാന്റെ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ബായ് ചോദിക്കും. ശേഷം അദ്ദേഹത്തിന്റെ പവേഴ്സ് ഉപയോഗിച്ച് സ്യു സിയാന് കുറച്ചു നേരത്തേക്ക് മാത്രം ജീവൻ നൽകും. അടുത്ത ജന്മത്തിലും നമ്മൾ കണ്ടുമുട്ടട്ടെ, അന്നേരം വീണ്ടും ഞാൻ നിന്നെ പ്രണയിക്കും, നീയും എനിക്ക് വേണ്ടി കാത്തിരിക്കണമെന്ന് പറഞ്ഞ് സ്യു സിയാൻ വീണ്ടും മരണപ്പെടും. സ്യു സിയാന്റെ പുനർജന്മത്തിനായി കാത്തിരുന്ന് ഇപ്പോൾ 100 വർഷം തികഞ്ഞിരിക്കുകയാണ്. ആ രണ്ട് സഹോദരികളും ഇപ്പോൾ ആ ഗ്രാമത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ബായ്ക്ക് സ്യു സിയാൻ തന്റെ തൊട്ടടുത്തുള്ളതുപോലെ തോന്നും. ബായ് തൊട്ടു മുന്നിൽ കാണുന്ന ഒരു ക്ലിനിക്കിലേക്ക് കയറിപ്പോകും. കാരണം അവൾക്ക് തോന്നും സ്യു സിയാൻ അവിടെ ഉണ്ടെന്ന്. പിന്നീട് പുനർജനിച്ചിരിക്കുന്ന സ്യു സിയാനെയാണ് കാണിച്ചിരിക്കുന്നത്. ബായും സ്യു സിയാനും ആദ്യമായി കുട കൈമാറിയ സ്ഥലത്ത് അവൻ ഇപ്പോൾ നിൽക്കുന്നത്. അന്നേരം സ്യു സിയാന് മനസ്സിലൂടെ കുറെ കാര്യങ്ങൾ കടന്നുപോകും. അവര് കുട കൈമാറിയ സമയത്ത് ഒരു മഴ പെയ്തിരുന്നു, അതുപോലെ ഇപ്പോ ഒരു മഴ പെയ്യും. മഴയിലൂടെ ഒരു കുടയും പിടിച്ചുകൊണ്ട് ബായ് നടന്നു വരുന്നത് സ്യു സിയാൻ കാണും. ഇന്നലെ സ്യു സിയാന്റെ സൈഡിലൂടെ മാസ്റ്ററും മഴയത്തോടെ ഓടിപ്പോകും. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ മൂവിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാന്നുള്ളത് കമന്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ മൂവിയെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അതും കമന്റ്സിലൂടെ ചോദിക്കാവുന്നതാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.